നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. സംഗതിയൊക്കെ ശരിയാണെങ്കിലും പതിവായി കുറേശ്ശെ അടിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഇവരൊക്കെ നല്ല ആയുസ്സോടെ ഇരിക്കുന്നല്ലോ എന്ന്. നമ്മുടെ ന്യൂജൻ പിള്ളേരൊക്കെ വലിയ ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവരാണ്. ഐ ടി മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഒരുപാട് പേർ വീക്ക് ഡേയ്സിൽ കുടിക്കാറില്ല, പകരം വീക്കെൻഡിൽ അങ്ങ് അടിച്ചു പൊളിക്കും. ഒരാഴ്ച നല്ലതുപോലെ ജോലിയൊക്കെ ചെയ്ത് ആഴ്ചാവസാനം ഒന്ന് ആഘോഷിക്കുക പതിവുള്ളവർ ഏറെയുണ്ട്. എന്നാൽ അവരൊക്കെ അറിയാൻ ഒരു പഠന റിപ്പോർട്ട് ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ പോലും അന്ന് കട്ടയ്ക്ക് മദ്യം അകത്താക്കിയാൽ അത് അപകടമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനേക്കാൾ ഭേദം പതിവായി കുറേശ്ശെ കഴിക്കുന്നതാണത്രേ. ജോലി തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് സുഹൃത്തുക്കളോടൊപ്പം വീക്കെൻഡിൽ അടിച്ചു പൊളിക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങ് ഓഫായി കിടക്കുക. ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർ ഒട്ടനവധിയുണ്ട്. അവർ പ്രത്യേകിച്ച് ഈ പഠന റിപ്പോർട്ട് ഒന്ന് പൂർണ്ണമായി മനസ്സിലാക്കണം. ചിലരുണ്ട് തിരക്കിനിടയിൽ ഓടിച്ചെന്ന് നിൽപ്പനായി അങ്ങ് മടമട എന്നടിക്കുന്നവർ, അവർക്കും അപകട സാധ്യതയുണ്ട് എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഞാൻ അത്രയ്ക്കൊന്നും അങ്ങ് കുടിക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ മദ്യം ഉപയോഗിക്കുകയുള്ളൂ. ഇങ്ങനെ പറയുന്ന ഒട്ടനവധി പേർക്ക് ലിവർ സിറോസിസ് പിടിപെടുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും. ദൈവമേ, അയാൾ അങ്ങനെ ഒരു മുഴുക്കുടിയനൊന്നുമല്ലല്ലോ, പിന്നെ എന്താണ് സംഭവിച്ചത്? മദ്യം കുടിക്കുമ്പോൾ മദ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കൂടിയാൽ അത് ലിവറിന് താങ്ങാവുന്നതിലും അപ്പുറമാകും. അത് ലിവറിന് കൂടുതൽ അപകടം വരുത്തിവെക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചുരുക്കത്തിൽ, ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ മദ്യം അകത്താക്കുന്നതിനേക്കാൾ അപകടമാണ് ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കയറ്റുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ ഗവേഷകരാണ് ഇത്തരമൊരു പഠന റിപ്പോർട്ട് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്. ഈ പഠന റിപ്പോർട്ട് നമുക്ക് അംഗീകരിക്കാം അഥവാ തള്ളിക്കളയാം, എങ്കിലും ഇതിലൂടെയൊന്ന് കണ്ണോടിക്കാം. ആൽക്കഹോൾ മൂലമുള്ള ലിവർ സിറോസിസ് പിടികൂടുമ്പോൾ ഒറ്റത്തവണ കൂടുതലായി കഴിക്കുന്ന മദ്യത്തിൻ്റെ അളവിനും വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. യു കെയിൽ മദ്യപാനശീലമുള്ള 312,599 പേരിൽ നിന്നുള്ള പഠനത്തിൽ നിന്നാണ് ഇത്തരമൊരു റിപ്പോർട്ടിൽ ഈ ഗവേഷകർ എത്തിയത്. മദ്യത്തിൻ്റെ അളവിനനുസരിച്ച് കരൾ രോഗം വരാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് അവർ മുഖ്യമായി പരിശോധിച്ചത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരും പ്രായമുള്ളവരുമൊക്കെ മുഖ്യമായി ഭയപ്പെടുന്ന ഒന്ന് ഇതുതന്നെയാണ്. ഞാൻ വല്ലപ്പോഴുമേ മദ്യം അകത്താക്കാറുള്ളൂ, അതുകൊണ്ട് എനിക്ക് ലിവർ സിറോസിസ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. എന്നാൽ കഴിക്കുന്ന സമയത്ത് ഇവരാകട്ടെ നല്ല മടമട എന്നടിച്ചു കയറ്റും. ചുരുക്കത്തിൽ, ആളുകൾ കഴിക്കുന്ന മദ്യത്തിൻ്റെ അളവിൽ വ്യക്തമായ കരുതൽ വേണമെന്നതാണ് മുഖ്യം. മദ്യം ഉപയോഗിക്കുമ്പോൾ കുറേശ്ശെ ആകാവുള്ളൂ, പ്രത്യേകിച്ച് പാശ്ചാത്യരൊക്കെ കഴിക്കുന്നത് പോലെ. ഒരു സ്മോൾ അവർ കയ്യിലെടുത്താൽ മണിക്കൂറുകളോളം അതുമായിരിക്കും. അതിനൊപ്പം ഭക്ഷണവും കഴിക്കും. ചുരുക്കത്തിൽ, ലിവറിന് വലിയ പണിയൊന്നും അവർ ഉണ്ടാക്കി വെക്കുന്നില്ല. ബ്രിട്ടീഷ് ലിവർ ട്രസ്റ്റിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവായ പമേല ഹീലിയും ഇത്തരമൊരു അനുമാനത്തിൽ തന്നെയാണ് തൻ്റെ പഠനങ്ങൾ എത്തിയതെന്ന് പറയുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മദ്യപിക്കുന്നതും ബോധം നഷ്ടപ്പെടും വരെ മദ്യം കഴിക്കുന്നതുമൊക്കെ അപകടം വരുത്തുമെന്നാണ് അവരും പറഞ്ഞു വയ്ക്കുന്നത്. ഈ അടുത്ത കാലത്ത് ലോകാരോഗ്യ സംഘടനയും സമാനമായ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത സുരക്ഷിതമായ ഒരു മദ്യപാന ശൈലി ഉണ്ടോ എന്ന് പൊതുവെ മനുഷ്യർ തിരക്കാറുണ്ട്. എന്നാൽ മദ്യപാനം ഒട്ടും സുരക്ഷിതമല്ല എന്നതാണ് വാസ്തവം. മദ്യപാനത്തിനൊപ്പം ക്യാൻസർ സാധ്യത കൂടി വർദ്ധിക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയത്. യൂറോപ്പിൽ അമിത മദ്യപാനം മൂലം 200 മില്യൺ ആളുകൾ ക്യാൻസർ സാധ്യത പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ലോകാരോഗ്യ സംഘടന പറയുകയുണ്ടായി. നേരത്തെ ആഴ്ചയിൽ 1.5 ലിറ്റർ വൈൻ അഥവാ 3.5 ലിറ്റർ ബിയർ എന്നൊക്കെ ചില കണക്കുകൾ ആളുകൾ പറഞ്ഞു വയ്ക്കാറുണ്ട്. എന്നാൽ ഇതുപോലും അപകടമാണ് എന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. കുടലിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങി 7 ക്യാൻസറുകൾക്ക് മദ്യപാനശീലം കാരണമാകുന്നു. എഥനോൾ കൂടുതലായി ശരീരത്തിൽ എത്തുന്നത് വഴി പല പ്രവർത്തനങ്ങളിലും തകരാറിലാകും എന്ന് ലോകാരോഗ്യ സംഘടനയും നേരത്തെ തങ്ങളിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇനി മദ്യം നേരിട്ട് കഴിക്കണമെന്നില്ല, ആൽക്കഹോൾ അടങ്ങിയ ഏത് പാനീയവും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നതാണ് വാസ്തവം. ക്രിസ്മസ് കാലമൊക്കെയാണ്, കേക്കുകളൊക്കെ തയ്യാറാക്കുന്നത് നല്ല മദ്യം ഒഴിച്ചുകൊണ്ട് തന്നെ. അതുകൊണ്ട് ആൽക്കഹോൾ ഉപയോഗിക്കാത്ത കേക്കുകൾ തപ്പിപ്പിടിച്ച് കഴിക്കുന്നതാണ് നല്ലത്. ആൽക്കഹോൾ വലിയ തോതിൽ ഇപ്പോൾ കേക്കുകളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്.
രണ്ടും മൂന്നും കേക്കൊക്കെ അകത്താക്കിയാൽ രണ്ടു മൂന്ന് പെഗ്ഗടിക്കുന്നതിന് തുല്യമാണ് എന്നതാണ് വാസ്തവം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ എങ്ങനെ മദ്യം ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും ചില ഗവേഷകർ ഇപ്പോൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഗവേഷണ ഫലം ഒന്ന് പുറത്തു വന്നാൽ നമുക്കൊക്കെ ഒന്ന് കൂടുതൽ ആശ്വസിക്കാമായിരുന്നു. ചുരുക്കത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, എത്രയധികം മദ്യപിക്കുന്നോ അത്രയും കൂടുതൽ അപകട സാധ്യതയുണ്ട്, എത്ര കുറച്ച് മദ്യപിക്കുന്നോ അത്രയും കുറവ് അപകട സാധ്യതയും. കുറേശ്ശെ ഇടയ്ക്കൊക്കെ കഴിച്ചാലും അപകടമില്ല എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് വലിച്ചു കയറ്റുന്നതിൻ്റെ അപകട അവസ്ഥ നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. കേക്ക് മാത്രമല്ല, നിരവധി ഭക്ഷണ സാധനങ്ങളിൽ ഇപ്പോൾ ആൽക്കഹോൾ ചേർക്കുന്ന പതിവുണ്ട്. മദ്യമില്ലാത്ത ഭക്ഷണം ഇനി തപ്പിപ്പിടിച്ച് കഴിക്കണമെന്നതാണ് വാസ്തവം. ചിക്കൻ ഉൾപ്പെടെയുള്ള ചില ഇറച്ചികൾ കറി വയ്ക്കുന്നതിൽ പോലും ഇപ്പോൾ മദ്യം ഉപയോഗിക്കുന്ന ശൈലി കൂടി വരുന്നു. മദ്യം എല്ലായിടത്തുമുണ്ട് എന്ന് വ്യക്തമാണ്. ചുരുക്കത്തിൽ മദ്യം ഗ്ലാസ്സിലൊഴിച്ച് വെള്ളമൊഴിച്ച് കഴിക്കുക മാത്രമല്ല, മറ്റ് പല രീതികളിൽ നമ്മുടെ അകത്താകുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിലുള്ളവരുടെ ഒരു ശൈലി അതൊന്ന് വ്യത്യസ്തമാണ്. ഒരു കുപ്പി കിട്ടിയാൽ അതിൻ്റെ അടികണ്ടേ അവസാനിപ്പിക്കൂ. പ്രത്യേകിച്ച് എത്ര നേരം കൊണ്ട് എത്ര കൂടുതൽ കഴിക്കാമെന്നാണ് ഇവിടെയുള്ളവർ ഗവേഷണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മദ്യപാന ശൈലിക്ക് നല്ല ഒരു മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. സർക്കാർ മദ്യപാനം നിരുത്സാഹപ്പെടുത്തുന്ന പരസ്യങ്ങൾ അവതരിപ്പിക്കുന്നതിനോടൊപ്പം എങ്ങനെ ഒരു നല്ല മദ്യപാന ശൈലി വളർത്തിയെടുക്കാം എന്നുകൂടി ജനങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയും, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഓരോ പെഗ് വീതം അടിക്കാം, പക്ഷെ നല്ല സമയമെടുത്ത് വേണം കഴിക്കാൻ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യാവസ്ഥയൊക്കെ പരിഗണിക്കുമ്പോൾ ഒരു മൂന്നെണ്ണം ഒരാഴ്ചയിലാകാം എന്നൊക്കെ ഡോക്ടർമാർ ഉപദേശിക്കും. എന്നാൽ കേരളത്തിൽ അങ്ങനെ വിദഗ്ധ ഉപദേശങ്ങളൊന്നുമില്ല. എന്തായാലും മദ്യപാനം അപകടകരമാണ് എന്നത് വാസ്തവം തന്നെ. എത്ര സൂക്ഷിക്കാമോ അത്രയും നല്ലത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈറ്റ്.